Hi friends, welcome back to my channel. ഞാൻ ശ്രീലക്ഷ്മി ഉണ്ണികൃഷ്ണൻ. അപ്പോൾ ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, നമ്മുടെ KFC സ്റ്റൈലിലുള്ളൊരു ഫ്രൈഡ് ചിക്കൻ ആണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അധികം പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. 1/2 kg ചിക്കനാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇത് ഇങ്ങനെ വരഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് കോട്ടിങ് മസാലയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി വേണം. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി നമുക്ക് ഓരോ പീസ് ചിക്കൻ ഇതിലോട്ട് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിങ്ങനെ ഓരോ പീസായിട്ട് വേണം ചെയ്യാൻ, അപ്പോഴാണ് കറക്റ്റായിട്ട് മസാല ഓരോ ചിക്കൻ പീസിലേക്കും പിടിക്കുള്ളൂ. ഇനി ഈ മസാല നമുക്ക് ഒരു അരമണിക്കൂർ പിടിക്കാനായിട്ട് വെക്കണം. അത് കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് കോട്ടിങ് തയ്യാറാക്കാം. ഇപ്പം നമുക്ക് രണ്ടാമത്തെ കോട്ടിങ് തയ്യാറാക്കാം. ഞാനതിലേക്ക് 1 കപ്പ് മൈദ എടുത്തു. പിന്നെ നമുക്ക് ആവശ്യം ഒരു 1/4 കപ്പ് കോൺഫ്ലവർ നമുക്ക് ആവശ്യമാണ്. പിന്നെ ആവശ്യത്തിന് വളരെ കുറച്ച് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ കളറും അതിൻ്റെ ടേസ്റ്റും നമുക്ക് മാറിപ്പോവും. പിന്നെ ആവശ്യത്തിന് നേരത്തെ നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അപ്പോൾ ആവശ്യത്തിന് വളരെ കുറച്ച് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഓട്സ് ആണ്. അപ്പോൾ നമുക്ക് കോട്ടിങ് തയ്യാറാക്കാം. കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല കൊതിയായിട്ട് ഒരാൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതെൻ്റെ മോനാണ്, മഹേശ്വർ. ഇനി നമ്മൾ നേരത്തെ മസാല പരത്തി വെച്ചേർന്ന ഈ ചിക്കനിലേക്ക് ഒരു കോട്ടിങ് നമ്മൾ കൊടുക്കാൻ പോവാണ്. ആദ്യം നമ്മളിതിങ്ങനെ ഒന്ന് പതുക്കെ ഒന്ന് ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും പൊടി നന്നായിട്ട് ആക്കി കൊടുക്കുക. ശരിക്കൊരു കോട്ടിങ് നമുക്ക് ഈ ഒരു പൗഡർ നന്നായിട്ട് ഈ ചിക്കനിൽ പിടിക്കണം. എങ്കിലാണ് നമുക്ക് ആ ഒരു എക്സാക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. നോർമൽ വാട്ടറാണ് നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. ഈ ഫസ്റ്റ് കോട്ടിങ്ങോട് കൂടിയിട്ടുള്ള ചിക്കൻ പീസ് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് അപ്പം തന്നെ എടുക്കണം. എന്നിട്ട് വീണ്ടും നമ്മൾ ആ പൗഡറിൻ്റെ കോട്ടിങ് ഒന്നുകൂടിയും കൊടുക്കുക. വീണ്ടും നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് അപ്പം തന്നെ എടുത്തിട്ട് വേണം ഓട്സിൻ്റെ കോട്ടിങ് കൊടുക്കാനായിട്ട്. ഈ മെത്തേഡ് എല്ലാ ചിക്കൻ പീസസിലും നമ്മൾ ഫോളോ ചെയ്യുക. പാൻ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് ഈ ചിക്കൻ മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ ചിക്കൻ പീസ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വരുന്നേ ഉള്ളൂ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഡീപ്പ് ഫ്രൈ ആവണം. നമ്മൾ ഒരു മിനിമം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് സമയം ഇത് ഫ്രൈ ചെയ്യാൻ വെയിറ്റ് ചെയ്യാം. ഈ കോട്ടിംഗ് ഒക്കെ ചിക്കനിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്.
സോ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് വേണം ഇത് നിന്ന് മാറ്റാൻ. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് ചിക്കൻ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും ബൈ.